ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഉയർത്തെഴുന്നേറ്റ യേശുതമ്പുരാൻ്റെ അതിശ്രേഷ്ഠമായ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ അനുഗ്രഹീതരെ, ഉദ്ധിതനായ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന വിവരണമാണ് ഈ ദിവസങ്ങളിൽ നാം ധ്യാനിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഒന്നിലധികം പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നതായി രണ്ട് സുവിശേഷങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, വിശുദ്ധ ലൂക്കോസിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും. വിവിധ തരത്തിലാണ് യേശുതമ്പുരാൻ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. സുവിശേഷകർ അത് വളരെ കൗതുകവും വളരെ വർണ്ണന ചാതുര്യവും നിറയുന്ന തരത്തിലാണ് നമുക്ക് വിവരിച്ച് നൽകിയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്ന് പ്രാവശ്യം കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമായി എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ ദിവസം 10 ശിഷ്യന്മാർക്ക് അടച്ചിട്ട മുറിയിൽ യേശു പ്രത്യക്ഷനായി. ഒരാഴ്ചയ്ക്ക് ശേഷം അടച്ചിട്ട മുറിയിൽ ആദ്യ സന്ദർഭത്തിൽ അവരോടൊപ്പം ഇല്ലാതിരുന്ന തോമസ് കൂടെ ഉള്ളപ്പോൾ വീണ്ടും കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. മൂന്നാം പ്രാവശ്യം കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന വേദഭാഗം ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി നമുക്ക് പ്രത്യേകം തിരഞ്ഞെടുക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 21 അധ്യായം 1-14 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ അപ്പോസ്തോലന്മാർക്ക് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന വിവരണമാണ് ഇതെല്ലാം എന്നുള്ളതുകൊണ്ട് മൂന്നാം പ്രാവശ്യം എന്ന് 14 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മഗ്ദലക്കാരത്തി മറിയ കർത്താവിൻ്റെ അപ്പോസ്തോലന്മാരിൽ പെട്ട ഒരാളല്ല, മാത്രവുമല്ല കല്ലറയുടെ സമീപത്ത് വെച്ച് തന്നെയാണ് യേശു അവൾക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ആ സംഭവം ഈ എണ്ണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. യേശുതമ്പുരാൻ തീബരിയോസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ഗലീല തടാകം എന്നുകൂടെ വിശേഷിപ്പിക്കാവുന്ന ഗന്നേസരേത്ത് തടാകം എന്നും മറുപേരുള്ള തീബരിയോസ് കടലിലാണ് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. 7 ശിഷ്യന്മാർ, ശിമോൻ പത്രോസ്, ദിദിമോസ് എന്നും കൂടെ വിളിപ്പേരുള്ള തോമസ്, നഥനിയേൽ, സബദി മക്കളായ യാക്കൂബും യോഹന്നാനും, യേശുവിൻ്റെ ശിഷ്യന്മാരിൽ മറ്റ് രണ്ടു പേരും ചേരുന്ന 7 പേരുടെ സംഘം ഒന്നിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാരിൽ തലവനായ ശിമൻ പത്രോസ് അവരോട് പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. മറ്റുള്ളവർക്കും അത് കൗതുകമായി തോന്നി, ഞങ്ങളും പോരുന്നുവെന്ന് അവർ പറഞ്ഞു. എല്ലാവരും കൂടെ പടകു കയറി മീൻ പിടിക്കുവാൻ കടലിൽ പോയി. രാത്രി സമയമാണ് മീൻ പിടിക്കുന്നതിന് ഉത്തമം. ആ രാത്രിയിൽ അവർ അധ്വാനിക്കാൻ തുടങ്ങി, എന്നാൽ ഒന്നും അവർക്ക് ലഭിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ വന്നു നിന്നു, യേശുവാകുന്നു എന്ന് ശിഷ്യന്മാർ അപ്പോൾ തിരിച്ചറിഞ്ഞിട്ടില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ കഴിക്കുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. യേശു ഒരു നിർദ്ദേശം അവർക്ക് നൽകി, പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അവൻ പറഞ്ഞതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചു. മീനിൻ്റെ പെരുപ്പം വളരെ വലുതായിരുന്നു. പിന്നീട് എണ്ണിക്കഴിഞ്ഞപ്പോൾ 153 വലിയ മത്സ്യങ്ങൾ എന്ന് അവർക്ക് മനസ്സിലായി. അവരത്
കരയിലേക്ക് വലിച്ച് കയറ്റി കൊണ്ടുവരുമ്പോൾ കനലിൽ ചുട്ടെടുത്ത മീനും അപ്പവും ഒരുക്കി യേശു അവർക്കായി കാത്തിരിക്കുക. ഇപ്പോൾ പിടിച്ച ചില മീനുകൾ കൂടെ കൊണ്ടുവരുവീൻ എന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. അത് കൊണ്ടുവന്ന് അവർക്ക് പ്രാതലൊരുക്കി കർത്താവ് അവർക്ക് വിളമ്പി നൽകുകയാണ്. യേശുവാണ് അത് എന്ന് ശിഷ്യന്മാർക്ക് പറയാതെ തന്നെ മനസ്സിലായി. അതുകൊണ്ട് അവനോട് നീ ആരാകുന്നു എന്ന് ചോദിക്കുവാൻ തുനിഞ്ഞില്ല. ഇതാണ് ഈ വേദഭാഗത്തെ സംഭവത്തിൻ്റെ സംഗ്രഹം. ഇതുവരെയുള്ള പുനരുദ്ധാന വിവരണത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ വിവരണമാണ്. തികച്ചും വ്യത്യസ്തമായ സ്ഥലത്തും സന്ദർഭത്തിലുമാണ് യേശു അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ഈ വേദഭാഗം പഠനത്തിനായി നമ്മൾ സമർപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ പ്രത്യേകം വരേണ്ടത് ആവശ്യമാണ്. ഒന്നാമത്, ഉദ്ധിതനായ യേശു തമ്പുരാൻ ശിഷ്യന്മാരുടെ ജീവിത പന്ഥാവിലേക്ക് ഇറങ്ങി വരികയാണ്. ഇതിനു മുമ്പുള്ള രണ്ട് സന്ദർഭത്തിലും അടച്ചിട്ട മുറിക്കുള്ളിലാണ് യേശു തമ്പുരാൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ മനസ്സിൽ ഭയവും അവരുടെ മുഖത്ത് നിരാശയും നിഴലിച്ചിരുന്നു. പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞില്ല. വിവിധ തരത്തിലുള്ള ചിന്തകൾ അവരുടെ ഹൃദയത്തെ ഭരിച്ചു. ആ സന്ദർഭത്തിലാണ് യേശു തമ്പുരാൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. പുറത്ത് ഭയാനകമായ ഒരന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട് എങ്കിലും അടച്ച മുറി അവർക്ക് ഒരു തരം സുരക്ഷിതത്വം നൽകിയിരുന്നു. എന്നാൽ ആ മുറിക്കുള്ളിലെ സുരക്ഷിത വലയത്തിൽ നിന്ന് പൊതുസമൂഹത്തിലേക്ക് പുറത്തേക്കാണ് അവരുടെ ദൗത്യം എന്ന് കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് ബോധ്യപ്പെടുത്തി, അവരെ ഭരമേൽപ്പിച്ചു. ആ ദൗത്യം ശിഷ്യന്മാർ മീൻ പിടിക്കുവാൻ പോകുന്നത് അവരെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് ഉള്ള പിന്മാറ്റം എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഗൗരവമായി അത് പഠിക്കുമ്പോൾ അങ്ങനെയുള്ള സൂചനയല്ല അവിടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ പിന്മാറിപ്പോയതിനെക്കുറിച്ച് എന്തെങ്കിലും പരിഭവമോ അവർക്ക് എന്തെങ്കിലും ശാസനയോ യേശു നൽകുന്നും ഇല്ല എന്നത് നാം ശ്രദ്ധേയം മനസ്സിലാക്കേണ്ടതാണ്. മീൻപിടുത്തക്കാരായ മനുഷ്യരെയാണ് യേശു തമ്പുരാൻ ശിഷ്യഗണത്തിലേക്ക് വിളിച്ചത്. അപ്പോസ്തോലന്മാരായി തിരഞ്ഞെടുത്ത് നിയമിച്ച് പരിശീലനം നൽകി തന്നോടൊപ്പം അവരെ ജീവിത പങ്കാളികളാക്കിയത് ആ തൊഴിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. വലിയ ദൗത്യം ഏറ്റെടുത്ത് സുവിശേഷ ദൗത്യവുമായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് യാത്രയാകുന്നതിന് മുമ്പുള്ള ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ അവർക്ക് പരിചിതമായ തൊഴിലിലേക്ക് ഒന്ന് തിരിച്ചു പോകുന്നു എന്ന് നാം മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. ആ രാത്രിയിൽ അവർക്കൊന്നും ലഭിച്ചില്ല. വളരെ വൈദഗ്ധ്യമുള്ള മീൻപിടുത്തക്കാരായിരുന്നു അവർ. മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ വെച്ച് തന്നെയാണ് യേശു അവരെ ശിഷ്യഗണത്തിലേക്ക് വിളിച്ചത്. അവർ കടലിൽ വല വീശുകയായിരുന്നു എന്ന് തന്നെയാണ് ഒരു സന്ദർഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് വല നന്നാക്കുന്ന പ്രവർത്തനത്തിലായിരിക്കുമ്പോഴും കുറച്ച് ശിഷ്യന്മാരെയും കർത്താവ് വിളിച്ചു. മത്സ്യബന്ധനത്തിൽ വൈദഗ്ധ്യമുള്ള ഇവർ
രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിച്ചില്ല എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ പച്ചയായ ഒരു നിലയാണ്, ഒരവസ്ഥയാണ്. നല്ല രാത്രി അവസാനിച്ച് പുതു ദിവസത്തിൻ്റെ പുതു വെളിച്ചം കരയിലേക്ക് അടിക്കുമ്പോൾ അവർക്കും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു തിരുനാളം ആ കരയിൽ അങ്ങനെ തെളിഞ്ഞു വരികയാണ്. അത് യേശുതമ്പുരാൻ അവരോട് കുഞ്ഞുങ്ങളെ കഴിക്കുവാൻ വല്ലതും ഉണ്ടോ എന്നാണ് ചോദിച്ചത്. മത്സ്യം എന്തെങ്കിലും ഉണ്ടോ എന്നല്ല കർത്താവ് ചോദിച്ചത്. പ്രോസ്ഫാഗിയോൺ എന്ന വാക്കിന് മത്സ്യം എന്നതിനേക്കാൾ കൂടുതൽ കഴിക്കുവാനുള്ള, എന്നാൽ മത്സ്യവും ആകാം കഴിക്കുന്നതിനുള്ള, കടലിൽ നിന്ന് പിടിച്ചെടുക്കുന്ന എന്തെങ്കിലും വല്ലതും കഴിക്കുവാനുണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം. തന്നെ ഭാഷാപരമായി അപഗ്രഥിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി കൊടുക്കുന്ന തരത്തിലാണ് കർത്താവ് ചോദിക്കുന്നത്. കഴിക്കുവാൻ വല്ലതും ഉണ്ടോ, മേ എന്ന നെഗേഷൻ, നോട്ട്, നോ എന്നുള്ള ആ വാക്കാണ് ആ സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. ഭാഷാപരമായി നോക്കുമ്പോൾ അതിന് ഇല്ല എന്ന നിരാശാജനകമായ ഒരു മറുപടിയാണ് സാധാരണ കൊടുക്കുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഒന്നും ഇല്ല എന്ന് അവർ പറയേണ്ടതായി വന്നു. അതിൽ എന്തെങ്കിലും മറുപടി കർത്താവ് നൽകുന്നില്ല. അവരെ അവരിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു വിടുകയാണ് യേശു ചെയ്തത്. അധിക നേരത്തെ കഠിനാധ്വാനത്തിൻ്റെ ആത്യന്തിക തുക ഇല്ല എന്ന മറുപടിയിൽ അവശേഷിക്കുന്നു എന്നവരെ ബോധ്യപ്പെടുത്തുകയാണ് യേശുതമ്പുരാൻ. എന്നാൽ പുതിയൊരു നിർദ്ദേശമാണ് അവൻ അവരുടെ മുമ്പിൽ വയ്ക്കുന്നത്. പടകിൻ്റെ വലത് ഭാഗത്ത് വലവീശുവിൻ. മത്സ്യം പിടിക്കാൻ പോകുന്ന ബോട്ടിൻ്റെ വലത് ഭാഗത്താണ് മത്സ്യങ്ങൾ വരുന്നത് എന്നുള്ളത് പ്രായോഗികമായി മത്സ്യ ബന്ധനം അറിയാവുന്നവർക്ക്, ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചുള്ളവർക്ക് ഏകദേശം വ്യക്തമാണ്. എന്നാൽ ആ അറിവും കൊണ്ടല്ല കർത്താവ് പറയുന്നത്, വലത് ഭാഗത്തേക്ക് വല വീശുവീൻ എന്ന് കർത്താവ് കൽപ്പിക്കുക. എന്തുകൊണ്ടാ ശിഷ്യന്മാർ അത് ഏറ്റെടുത്തു, ആ നിർദ്ദേശം അനുസരിച്ചു എന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും ഒരു പുതിയ നിർദ്ദേശമായി, നല്ല ഒരു സജഷനായി അവർക്കത് തോന്നിയിട്ടുണ്ടാകും. തങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് തങ്ങൾക്കറിയാവുന്ന എല്ലാ ടെക്നോളജിയും ടെക്നിക്കൽ നോഹവും ഉപയോഗിച്ച് ഈ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല. എന്നാൽ മറ്റൊരാൾ തങ്ങളുടെ അധ്വാനത്തിലേക്ക് കടന്നു വന്ന് ഒരു നിർദ്ദേശം നൽകുമ്പോൾ ഒന്ന് പരീക്ഷിക്കാം എന്ന കൗതുകത്തിൽ ആണ് ശിഷ്യന്മാർ അതിന് ഉരുമ്പിടുന്നത്. അവരെ അതിശയിപ്പിക്കുന്നതായിരുന്നു അതിൻ്റെ ആത്യന്തികമായ അന്ത്യം. പെരുത്ത മീൻകൂട്ടം, വല വലിച്ച് വഞ്ചിയിൽ കയറ്റാൻ കഴിയാത്ത വിധം അത്ര പെരുത്ത മീൻകൂട്ടമാണ് അവർക്ക് ലഭിച്ചത്. ഉടൻ തന്നെ യേശു സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാനെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുന്ന ശിഷ്യൻ പത്രോസിനോട് പറയുകയാണ്, അത് കർത്താവാകുന്നു. അപ്പോൾ അവരുടെ അന്തർനേത്രം തുറന്നു. കരയിൽ വന്ന് നിൽക്കുന്ന ആ വ്യക്തിയെ അവർ കണ്ടു. അവനവരോട് വളരെ സൗമ്യമായും വാത്സല്യത്തോടും കരുതലോടും സംരക്ഷണവും നിറഞ്ഞു നിൽക്കുന്ന തരത്തിൽ കുഞ്ഞുങ്ങളെ എന്ന് അഭിസംബോധന ചെയ്ത് അവരുടെ അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് അവരെ സഹായിക്കാനുള്ള ആ കരുതലോടെ അവരോട് നിർദ്ദേശം നൽകിയപ്പോഴൊന്നും
ആ വ്യക്തി ആരാകുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. എന്നാലിപ്പോൾ അവൻ്റെ വാക്ക് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതകരമായ മീൻപിടുത്തം, മിറാക്കുലസ് ഡ്രോട്ട് ഓഫ് ഫിഷ്, അത് സാധ്യമായപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കർത്താവാകുന്നു. സുവിശേഷം നൽകുന്ന ആ വിവരണം വളരെ ശ്രദ്ധേയമാണ്. യേശു എന്നല്ല, കർത്താവാകുന്നു എന്നുള്ളതാണ്. കർത്താവ് അവർക്ക് നേരത്തെ പ്രത്യക്ഷപ്പെട്ടിരുന്നുവല്ലോ, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിശ്വാസ സ്ഥിരതയോടെ ഏറ്റുപറഞ്ഞ തോമസ് ലീഹായും ഈ കൂട്ടത്തിലുണ്ട്. ഏതായാലും കർത്താവാകുന്നു അതെന്ന് അവർക്ക് മനസ്സിലായി. കർത്താവ് അവരുടെ അടുക്കിലേക്ക് വരും, അവരുടെ ജീവിത പ്രയത്നങ്ങളിൽ പങ്കാളിയാകും, അവരുടെ ജീവിത ആവശ്യങ്ങൾ നിരന്തരം അറിയും, അവരുടെ നിരാശയിൽ അവരെ പ്രത്യാശയുടെ തീരത്തേക്ക് നയിക്കും, അവരുടെ അധ്വാനങ്ങളിൽ പങ്കാളിയായിത്തീരും എന്ന ഒരു തിരിച്ചറിവും കൂടെ ശിഷ്യന്മാർക്ക് ലഭിക്കുകയാണ്. ഒരിക്കൽ കർത്താവ് തീന്മേശയിലായിരിക്കുമ്പോൾ ആരാകുന്നു തങ്ങളിൽ വലിയവൻ എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു. ഭക്ഷണത്തിനിരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ ആരാകുന്നു വലിയവൻ എന്ന് യേശു അവരോട് തന്നെ ചോദിച്ചു. ഭക്ഷണത്തിനിരിക്കുന്നവനല്ലയോ, ഞാനോ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നവനെ പോലെ ആകുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 22:27. ശുശ്രൂഷകനെ പോലെ ആകുന്ന കർത്താവ് രാത്രി മുഴുവനും അധ്വാനിച്ച് അധ്വാന ഭാരത്താൽ മനസ്സും ശരീരവും ഒരുപോലെ ഭാരപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് യേശു ചൂടുള്ള പ്രാതൽ തയ്യാറാക്കി അവരെ ക്ഷണിച്ച് അവരെ പരിചരിക്കുന്നത്. യേശു പരിചാരകനാണ്. യേശു സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. അടച്ചിട്ട മുറിക്കുള്ളിലോ സംശയാലുക്കളായിരിക്കുമ്പോൾ മാത്രമോ അല്ല അവൻ പ്രത്യക്ഷപ്പെടുന്നതും അവരെ ധൈര്യപ്പെടുത്തുന്നതും. ജീവിതത്തിൻ്റെ ഏത് പന്ഥാവിലും, സാധാരണമായ നമ്മുടെ ജീവിത ചുറ്റുപാടുകളിലും ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യക്ഷപ്പെടും. നിരാശയിൽ നിന്ന് പ്രത്യാശയുടെ തീരത്തേക്ക് നയിക്കുവാൻ, വ്യർത്ഥമായ അധ്വാനങ്ങളെ സ്വാർത്ഥകമാക്കി മാറ്റുവാൻ, കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടച്ചു കളയുവാൻ, കുഞ്ഞുങ്ങളെ എന്ന വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും തലോടൽ നൽകുവാൻ യേശുവിന് കഴിയും. യേശുവിനെ അതിന് സാധിക്കുകയുള്ളൂ. പഴയ മുക്കുവത്തൊഴിലേക്ക് തിരിച്ചുപോയ ശിഷ്യന്മാരെ യാതൊരു തരത്തിലും ഫർസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഉപദേശിക്കുകയോ പോലും ചെയ്യാതെ ജീവിതാനുഭവങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ഭാഗമായി തീർന്ന് അതുവഴി അവരെ യേശുവാകുന്നു അത്, ഉദ്ധിതനായ കർത്താവാകുന്നു അത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഈ ഒരു സംഭവത്തോടുകൂടി ഉദ്ധിതനായ കർത്താവ് തൻ്റെ ഈ ലോക രക്ഷാവ്യാപാരം അവസാനിപ്പിക്കുന്നതായി സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ, ആ കടലിൽ വലയെറിഞ്ഞ ശിഷ്യന്മാരുടെ ജീവിതാനുഭവങ്ങളിലേക്ക് മാത്രമല്ല, എക്കാലത്തും ഏത് ജീവിത അധ്വാനങ്ങളിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വീഥികളിലും അവൻ സ്വാന്തനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും
പുതു പ്രതീക്ഷയുടെയും പ്രതീകമായി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് അവൻ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ ഉദ്ധാന വിവരണത്തിൽ നമുക്ക് ലഭിക്കുന്നത്, ശിഷ്യന്മാർ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്. 21:12 അത് കർത്താവാകുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുവനും നീ ആര് എന്ന് അവനോട് ചോദിക്കുവാൻ തുനിഞ്ഞില്ല. ഒരു തരത്തിൽ ആ വാക്യം നാം വായിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ലക്ഷ്യമില്ലാത്ത കാര്യമാണ് പറയുന്നത്. ആരും ചോദ്യം ചോദിച്ചില്ല എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുക. അതിന് കാരണം അത് കർത്താവാകുന്നുവെന്ന് ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞു. നീ ആരാകുന്നു എന്ന് യേശുവിനോട് ചോദിക്കുവാൻ തയ്യാറാകാത്ത വിധം അത് കർത്താവാകുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് ഉന്നതമായ വിശ്വാസ പ്രഖ്യാപനം, അത് മുറിക്കുള്ളിലാണ്, നാല് ചുവരുകൾക്കുള്ളിലാണ്. എന്നാൽ ഇത് സാധാരണ ജീവിത അനുഭവങ്ങളാണ്. പലരും അവിടെ എത്തി മീൻ പിടിക്കുന്ന സ്ഥലമാണ്. കടൽ തീരമായതുകൊണ്ടും ശാന്തമായ കടലും കടൽ തീരവും ആകുന്നു അതെന്നുള്ളത് കൊണ്ടും നൂറ്റാണ്ടുകളായി ആ കടൽ തീരത്ത് ആയിരങ്ങൾ പതിനായിരങ്ങൾ വന്നണഞ്ഞിട്ടുണ്ട്. ആ തീരത്ത് വെച്ച് തന്നെയാണ് യേശുവിനെ അവർക്ക് തിരിച്ചറിയുവാൻ സാധിച്ചത്. യേശു ഒരു തരത്തിൽ സാധാരണക്കാരനാണ്. പഞ്ചക്ഷതം ഏറ്റ ശരീരം കർത്താവ് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തി സമാധാനം ആശംസിച്ച് ഉയർപ്പിൻ്റെ പരമാർത്ഥം അവരെ ബോധ്യപ്പെടുത്തി ആ കർത്താവ് തന്നെയാകുന്നു ഇത് എന്ന് അത്തരത്തിലുള്ള ഒരു സൂചനകളും നൽകാതെ ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞു. ഉയർപ്പ് നൽകുന്ന പ്രത്യാശയും ഉയർപ്പെന്ന് നൽകുന്ന ഒരു തിരിച്ചറിവും മറ്റൊരു തലത്തിലേക്ക് ചരിത്രത്തിൽ നീങ്ങുകയാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് തിരിച്ചറിയുന്ന ശിഷ്യനും തൻ്റെ ശരീരത്തിലെ മരണത്തിൻ്റെയും ഉദ്ധാനത്തിൻ്റെയും അനിച്ഛേദ്യമായ അടയാളങ്ങൾ കാണിച്ച് ബോധ്യപ്പെടുത്തുന്ന ശിഷ്യന്മാരും അന്ന് കർത്താവിനെ തിരിച്ചറിഞ്ഞു എങ്കിലും അങ്ങനെയുള്ള സൂചനകളൊന്നും ഇനി മുൻപോട്ട് ആവശ്യമില്ല. ഒരിക്കൽ ആ വിശ്വാസവും വിശ്വാസ പ്രമാണവും നാം സധൈര്യം ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ധൈര്യത്തിൽ നിന്ന് കർമ്മ ചൈതന്യമാണ് നമുക്ക് ലഭിക്കേണ്ടത്. ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനാണ് നാം ഉയരേണ്ടത്. കഠിനാധ്വാനത്തിലേക്കാണ് നാം കാലെടുത്ത് വെക്കേണ്ടത്. കർത്താവിനെ തിരിച്ചറിഞ്ഞ ശിഷ്യന്മാർ, കർത്താവ് ഉദ്ധാനം ചെയ്തുവെന്ന് ഉത്തമ ബോധ്യമുള്ള ശിഷ്യന്മാർ, അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗം കൂടെയായിട്ടാണ്
കടലിൽ പോയി മീൻ പിടിക്കുന്നത്. കർത്താവ് 40 ദിവസം ഉദ്ധാനത്തിന് ശേഷം ശിഷ്യന്മാരെ തൻ്റെ ഉയർപ്പ് ബോധ്യപ്പെടുത്തി എന്നാണല്ലോ സ്വർഗോരാഗണത്തെക്കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ വിശുദ്ധ ലൂക്കോസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിനുള്ളിൽ നടന്ന ഒരു സംഭവമാണ് ഇത്. അതുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകം ലഭിച്ച്, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിച്ചാണ് ശിഷ്യന്മാർ മീൻപിടുത്തത്തിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്നവരായി യഥാർത്ഥത്തിൽ മാറുന്നത്. അതുവരെയും ഒരുക്കത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ദിനങ്ങൾ കൂടിയായിരുന്നു. ആരും ശ്രമിക്കാത്ത ഒരു ശ്രമം നടന്നതായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് വളരെ ആശ്ചര്യകരമാണ്, കൗതുകകരമാണ്. അങ്ങനൊരു ചോദ്യം ഉന്നയിക്കേണ്ട ആവശ്യമില്ല. സംശയാതീതമായി അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അവൻ വന്ന് ഉന്നയിച്ച ആദ്യ ചോദ്യത്തിൽ തന്നെ അതുണ്ട്, കുഞ്ഞുങ്ങളെ എന്ന ആ അഭിസംബോധനയിൽ തന്നെയുണ്ടത്. നല്ല പ്രായമുള്ളവർ ഒന്നിച്ച് 7 പേര് പരപര വിളിക്കുമ്പോൾ കടലിൽ അധ്വാനിക്കുന്നവരെ കുഞ്ഞുങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യണമെങ്കിൽ ആ വ്യക്തി അവരെ കുഞ്ഞുങ്ങളെപ്പോലെ കരുതുന്നവൻ ആയിരിക്കണം. എന്തെങ്കിലും നിങ്ങളുടെ പക്കൽ ഉണ്ടോ എന്ന് അന്വേഷിക്കണമെങ്കിൽ അവൻ്റെ ആവശ്യത്തിന് എന്തെങ്കിലും തരിക എന്നുള്ളതിനേക്കാൾ അവരുടെ അവസ്ഥയെ തിരിച്ചറിഞ്ഞതാണ്. അവർ അധ്വാനിച്ച് ക്ഷീണിതരായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി സർവവും ഒരുക്കി കാത്തിരിക്കുകയും അവരെ മാടി വിളിക്കുകയും അവർക്ക് പരിസേവനം ചെയ്യുകയും ചെയ്യുകയാണ് ഈ കടന്നു വന്ന വ്യക്തി. അതിന് യേശുവിനല്ലാതെ മറ്റാർക്കും അത് ചെയ്യാൻ സാധിക്കുകയില്ല. അവന് ശിഷ്യന്മാരുടെ പാദങ്ങൾ ഒരിക്കൽ കഴുകിയതാണ്. അവരുടെ ഗുരുവും അവരുടെ നേതാവുമായ യേശു പാദങ്ങൾ കഴുകി പരിചാരകനായി ശുശ്രൂഷയുടെ അതിമഹത്തായ മാതൃക അവരെ കാണിച്ചതാണ്. ആ മാതൃക ജീവിതത്തിൽ മുൻപരിചയമില്ല എന്ന് വിവരണപരമായി നോക്കുമ്പോൾ ഈ വന്ന വ്യക്തി ശിഷ്യന്മാരെ ആ 7 പേരുടെ പരിചരണം നടത്തുമ്പോൾ അതിൽ കൂടെ അവർക്ക് മനസ്സിലായി ഇത് മറ്റാ ആരുമാകാൻ സാധ്യതയില്ല, കർത്താവാണ്. അത് കർത്താവാകുന്നുവെന്ന ഒരത്ഭുതം കണ്ടുകഴിഞ്ഞ് അത്ഭുതകരമായ മീൻപിടുത്തം സാധ്യമായപ്പോൾ അത് കർത്താവാകുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ആ അത്ഭുതത്തിൻ്റെ ഒരു തരത്തിലുള്ള സൂചനകളുമല്ല അടുത്ത ഒരു നിലയിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ പിടിച്ച മീൻ കൂടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് അവരെ ക്ഷണിക്കുമ്പോൾ ചുട്ടെടുത്ത മീനും അപ്പവുമൊക്കെ അവിടെ തയ്യാറായി കഴിഞ്ഞു. പ്രാതലിനുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞു. ഇസ്രായേലിലെ ഭക്ഷണരീതി അനുസരിച്ചും സംസ്കാരം അനുസരിച്ചും വറുത്ത മീനും അപ്പവും ഒലിവുക വറുത്തതുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്ന വിഭവങ്ങളാണ്. അതൊക്കെ കർത്താവ് തയ്യാറാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാകാം ക്രിസ്തീയ സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ ചുവർ ചിത്രങ്ങളിലൊക്കെ അപ്പവും മീൻ വറുത്തതും സ്ഥാനം പിടിച്ചു. കർത്താവിൻ്റെ സാന്നിധ്യമായി അതിനെ കരുതി. അതൊരുക്കി അവർക്ക് വിഭജിച്ച് നൽകുന്നത് കർത്താവാകുന്നുവെന്ന് തിരിച്ചറിഞ്ഞു. ജീവിതത്തിൻ്റെ എല്ലാ വൈതരണികളിലും നിരാശാജനകമായ
സന്ദർഭങ്ങളിലും കരുതുന്നവൻ, സമാശ്വസിപ്പിക്കുന്നവൻ, അവരെ പരിസേവിക്കുന്നവൻ എന്ന് യേശുവിന് ഒരു പേര് കിട്ടി. അത് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആകത്തുകയാണ്. കരുതലും വാത്സല്യവും ഒരുക്കവും ഒക്കെ അത് ശിഷ്യന്മാർക്ക് സ്വന്ത ജീവിതത്തിൽ നിന്ന് പകർന്നു നൽകി അവരെ ആ ദൗത്യത്തിൽ കർത്താവിൻ്റെ സുവിശേഷ വേലയ്ക്ക് ഉറപ്പിക്കുകയാണ്. അതോടുകൂടി കർത്താവ് ഉദ്ധിതനായി ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് അവസാനിക്കുകയാണ്. ഇങ്ങനെ മൂന്നാം പ്രാവശ്യവും യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. കർത്താവിൽ അനുഗ്രഹീതരെ, ഉദ്ധിതനായ കർത്താവ് ചരിത്രത്തിൽ നിന്ന് ചരിത്രത്തിന് അതീതമായി മാറേണ്ടത് ആവശ്യമാണ്, അനിവാര്യതയാണ്. എങ്കിലും അവൻ നമ്മുടെ എല്ലാ ജീവിത അനുഭവങ്ങളിലും പങ്കാളിയാകുവാൻ താല്പര്യത്തോടെ ഉണ്ട്. അവൻ നമ്മെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് നമുക്കാവശ്യമുള്ളത് നൽകും. വിശ്വാസ പ്രഖ്യാപനം നാം നടത്തുമ്പോഴൊക്കെയും നമ്മുടെ ജീവിതത്തിൽ കർത്താവുണ്ട്. ജീവിതത്തിന് ഏത് പന്ഥാവിലും അവൻ നമുക്ക് വഴികാട്ടിയാകുന്നുവെന്ന് നാം തിരിച്ചറിയും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം സ്വാർത്ഥകമാകും. അതിന് പരിശുദ്ധാത്മാവ് ആ തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.